രണ്ടുപേരും നല്ല ഉറക്കം. തുമ്മല് തുടങ്ങി. ഇവിടേക്ക് തണുപ്പൊന്നും പറ്റത്തില്ല. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഊട്ടിക്കത്തെ വെയിൽ. ഹേ ഗൈസ്, ഇപ്പോൾ നട്ടപ്പാതിരാത്രി 1:30 മണിയായിട്ടുണ്ട്. ഞങ്ങൾ എന്തുകൊണ്ടാണ് ഉറങ്ങാതെ എങ്ങനെ നിൽക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാളായി എങ്ങോട്ടെങ്കിലും ഒന്ന് പോയിട്ട് ഈ എൻഗേജ്മെന്റും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ ആഗ്രഹിക്കുന്നു എങ്ങോട്ടെങ്കിലും ഒന്ന് പോകണമെന്ന്. അപ്പൊ നമ്മൾ നേരെ എങ്ങോട്ട് പോച്ചു? നമ്മളെവിടെയായിരുന്നു പോണ? ആതിരപ്പള്ളി ഗൈസ്. ഇതുവരെ ഞാൻ ആതിരപ്പള്ളി പോയിട്ടില്ല. ഞാനും പോയിട്ടില്ല. നമ്മള് ക്യാമറ എടുത്തിട്ടുണ്ട്, പിന്നെ ബാഗ് ഉണ്ട്, നമ്മുടെ യൂട്യൂബിന്റെ ബാഗ് ആട്ടോ ഇത്. ഒരു 2 ജോഡി ഡ്രസ്സ് എടുത്തിട്ടുള്ളൂ. ഇനി ചിലപ്പോൾ അവിടെ ചെന്നിട്ട് വേറെ എങ്ങോട്ടെങ്കിലും പോവാൻ ചിലപ്പം എല്ലാം പെട്ടെന്നാണ് തോന്നണത്. അതുകൊണ്ട് നമ്മൾ 2 ജോഡി ഡ്രസ്സ് കരുതിയിട്ടുണ്ട്. പിന്നെ അമ്മയടുത്ത് ഇപ്പോഴാണ് പറയാൻ പോകുന്നത്. അമ്മയൊക്കെ ഉറക്കമാണ്. എനിക്ക് അവന് പെട്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ മൃദുലെ വിളിച്ചു പറഞ്ഞു, കൊച്ചും പറഞ്ഞു എടാ നമുക്ക് പോയാലോ, ആതിരപ്പള്ളി പോയാലോ. അപ്പോഴേ വിട്ടു, അപ്പോഴേ വിചാരിച്ചു, അപ്പോഴേ പാക്ക് ചെയ്തു, ഡ്രസ്സ് എടുത്തിട്ട് മൃദുലെ നമ്മൾ ഹോസ്റ്റലിൽ പോയി പിക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് നേരെ നമ്മൾ ആതിരപ്പള്ളി പോവും. അപ്പം ഇനി വരാൻ പോകുന്ന നല്ല അടിപൊളി വിഷ്വൽസ് നമ്മുടെ ആതിരപ്പള്ളി വാട്ടർഫോൾസും അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ രാത്രി ഇപ്പോഴേ എനിക്കൊന്നും ഒരു 6 മണിക്കൂർ 5 മണിക്കൂർ അടുപ്പിച്ച ട്രാവലുണ്ട്. 230 കിലോമീറ്റർ എന്തോ ഇവിടുന്നുണ്ട് കേട്ടോ. പോയിട്ട് വരാം. ടാറ്റ. അമ്മ ഭയങ്കര ഓർമ്മ ഫ്ലാഷ് അടിക്കുന്ന കണ്ണ് വിടുന്നത്. മിക്കവാറും അമ്മയ്ക്ക് ഓർമ്മ പോലും കാണൂല നമ്മൾ പോയി വിളിച്ചത്. ഇല്ലടാ ഇതിലില്ല. ഒന്ന് പോകും, എനിക്ക് ഉറങ്ങണം. വരുന്നില്ല. ഇവിടെ കല്യാണമായിട്ട് ഇപ്പൊ പാരാത്രി വിളിച്ച് പോയിട്ട് വരാം. ആതിരപ്പള്ളി പോവാൻ വാ. ഇവിടെ മൊത്തം കണ്ട ജോലിയാ. വെളുപ്പാക്കാലത്ത് ചുമ്മാ തിരക്കാണ് ഈ വീട്ടിൽ, അതുകൊണ്ടാണ്. നമ്മളിപ്പോൾ എവിടെയാണുള്ളത്? നമ്മൾ മൂവാറ്റുപുഴ ആവാറായി. നല്ല വെളുപ്പാങ്കാലം 4 മണിക്ക് നല്ല ചൂട് അപ്പവും മുട്ട റോസ്റ്റും കഴിക്കുന്നു. മൃദുല ഇത്രയും നേരം ഉറക്കമായിരുന്നു കേട്ടോ. ഫുഡെന്ന് പറഞ്ഞപ്പോൾ ചാടി എണീറ്റ്. തുമ്മൽ തുടങ്ങി. മൃദുലയ്ക്ക് തണുപ്പൊന്നും പറ്റത്തില്ല. ഒരു മുട്ട ആദ്യമേ സ്വന്തമാക്കി കൊച്ചു. നല്ല ഉറക്കമായിരുന്നു കേട്ടോ. രണ്ടുപേരും നല്ല ഉറക്കം. ഹേ ഗായ്സ്, ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മള് വണ്ടി ഒരു സൈഡിലൊക്കെ പാർക്ക് ചെയ്ത് നമ്മളെ കിടന്ന് ഉറങ്ങി കേട്ടോ. പെട്ടെന്ന് നമ്മൾ ഞെത്തിയില്ലടാ. രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു. എപ്പോഴും കിടന്ന് ഉറക്കം കേട്ടോ. ഇതുവരെ എണീറ്റിട്ടില്ല. അവിടെ എണീക്കുമ്പോ മിക്കവാറും അങ്ങ് എത്തിയിട്ട് എണീക്കൂ. ഇനി നമുക്ക് അറൗണ്ട് ഒരു എത്രയാ 39 കിലോമീറ്റർ. ഇനി പല്ലി കഴിക്കണം ഗൈസ്. പല്ലി കഴിക്കണം. എന്തോ ഭയങ്കര ഒരു ബാത്തിലൊപ്പം സെറ്റ് ചെയ്തിട്ട് കുളിക്കാനുള്ള ഒരു പരിപാടി കൂടെ ഒപ്പിച്ചേരട്ടെ. അത് നന്നായിരുന്നു. എങ്കിൽ ലോറികൾ മാത്രം നിരത്തിയിട്ടിരിക്കുന്നു. ഫുള്ളി ലോറികളാണ് കൂടുതൽ. ഈ തടി കൊണ്ടുപോകുന്നതും മറ്റേ ഫ്ലൈവുഡിന്റെ മെയിൻ ബിസിനസ് നടക്കുന്ന സംഭവം ഉണ്ടല്ലോ നമ്മൾ ഈ പെരുമ്പാവൂര്. ഭയങ്കര തിരക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ലോറികളുടെ ബാക്കിൽ കിടന്ന് ഇങ്ങനെ ചവിട്ടി പെരുക്കേ വരാൻ പറ്റും. ഭാഗത്തെ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കയ്യൂക്കുള്ളതൊക്കെ ആയിരിക്കും. ആരാണോ മുമ്പേ കൊണ്ട് കുത്തിക്കെത്തിയത് അവനാണ് കയറി പോകുന്നത്. സിഗ്നലൊന്നുമില്ല കേട്ടോ. മൊത്തം ബ്ലോക്കാണ്. മൃദുല തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നടന്നത്. കുറച്ച് ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. മെയിൻ റോഡിൽ നിന്നൊക്കെ മാറി ചെറിയ നമ്മൾക്ക് ഈ സിനിമകളിലൊക്കെ കണ്ടുള്ള നാട്ടിൻപുറം വഴികളിലാണ്ട് നല്ല തോടുകളും കൈത്തോടുകളും ചെറിയ പാലങ്ങളും ചെറിയ കവലകളും ഒക്കെ ഇല്ലേടാ. അടിപൊളി. എണീറ്റ് വാ കാണണം. സൂര്യൻ ഒതുക്കി. ആതിരപ്പള്ളി നോക്ക്. വേണ്ട നോക്ക്. ഉറക്കം കണ്ടായിരുന്നു. ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മളെ പേരും നമ്പരൊക്കെ എഴുതിയിട്ട് നമുക്കൊരു നമ്പർ തരും. അപ്പൊ നമ്മൾ ഈ ചെക്ക് പോസ്റ്റ് വഴി തന്നെ തിരിച്ചു വരുന്നെങ്കിൽ ആ നമ്പർ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കണം. കാരണം പോയ വണ്ടികൾ എല്ലാം തിരിച്ച് സുരക്ഷിതമായി തിരിച്ച് വന്നോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കണം. കാട്ടാന ക്രോസ് ചെയ്യുന്ന
വാണിംഗ് അവിടെ എഴുതി വെച്ചിരിക്കുന്നു കേട്ടോ ബോർഡിൽ. ഗായ്സ് അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നോക്കിട്ട് നീണ്ടൊരു ക്യൂ ആണ് കേട്ടോ. ഒരുപാട് പേരുന്നുണ്ട്. ഇന്ന് കുറെ നടക്കാറുണ്ട്. അങ്ങ് വരെ നടക്കണം. നമ്മൾ പാർക്കിംഗ് ഫീയും കൊടുത്തിട്ട് ഒരു 2 കിലോമീറ്റർ ഇങ്ങ് കൊണ്ട വണ്ടി ഇട്ടതിന് അങ്ങോട്ട് ഫുള്ള് നടക്കണം. മൃദുല എത്ര നേരം കിടന്ന് ഉറക്കുമായിരുന്നു. ഉഷാറായി. അങ്ങനെ നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് അകത്ത് എൻ്റർ ആയിരിക്കുന്നു. വണ്ടി ഇനി കയറി പോവായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അല്ലടാ അങ്ങ് ആ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ കൊണ്ടിടാം നമുക്ക് വണ്ടി. നിങ്ങൾക്കൊന്നും വ്യായാമമില്ല സത്യം പറഞ്ഞ. ഓ മൈ ഗോഡ്, ഞാൻ ജിമ്മിന് പോയായിരുന്നു. അല്ലെങ്കിൽ എന്താണ് നിന്റെ ഒരു അഭിപ്രായം? എല്ല് കുത്തി ചാവടെ എടുക്കുക. അവിടെ ചെന്ന് വെയിറ്റ് ഇങ്ങനെ എടുക്കണം. മൃദുല എപ്പോഴും പറയാം ഞാൻ ഡയറ്റിലെന്ന്. പക്ഷെ മന്തി കാണുമ്പോ അതൊക്കെ മറക്കും. മീൻചട്ടിയിലേക്ക് ചോറ് തിന്നുന്ന പക്ഷെ ഡയറ്റാ. നല്ല കിടിലല്ലേ? സൂപ്പർ. അപ്പോൾ ആരും പ്ലാസ്റ്റിക് ഒന്നും ഇട്ടില്ല കേട്ടോ. സാധാരണ നമ്മളിപ്പോ ഒരു കയറ്റം കയറി ഇപ്പൊ എന്താ ഒരു ഇറക്കം ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നു. നടന്ന് നമ്മുടെ ആ ഒരു വ്യൂ പോയിന്റിലോട്ട് എത്തിച്ചേർന്നിരിക്കുന്നു സുഹൃത്തുക്കളെ. കുറെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വെള്ളമോ കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് കുറെ റെസ്റ്റേറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുറെ പിള്ളേർ ഇതാണ്ട് ഇവിടെ ചില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഗായ്സ് നോക്കുക, അടിപൊളി വ്യൂ കേട്ടോ. പെതുക്കെ ആ സൈഡിലോട്ട് പോയി നിന്ന് കുളിക്കണം. അടിപൊളിയായിരിക്കും ആവശ്യം. ഫ്രണ്ട്രാസ്റ്റിക് ആയിരിക്കും. നല്ല വെയിലുണ്ട് ഗൈസ്. ഇവിടത്തെ കാട്ടി നല്ല വ്യൂ താഴെ കാണും കേട്ടോ. കണ്ടോ താഴെ കുറേ പേര്. നമുക്ക് നേരെ അപ്പൊ നമുക്ക് താഴോട്ടൊന്ന് പോയി താഴത്തെ വ്യൂ കൂടി ഒന്ന് നോക്കാം. ഹേ ഗായ്സ്, നമ്മളങ്ങനെ ആതിരപ്പള്ളി വാട്ടർ എല്ലാം കൂടെ ജമ്പ് ചെയ്യുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യം മുകളിലത്തെ ആ വ്യൂ പോയിട്ടോ. മേളിൽ പോയിട്ട് ഭയങ്കര വെയിലായിരുന്നു. എനിക്കൊന്ന് മേലത്തെ കാട്ടി നല്ല വ്യൂ താഴെ നിന്നാണ് തോന്നുന്നു. പക്ഷെ അതുപോലെ അവിടെ വെയിലും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് നല്ല ദൂരെ നിന്നേ നമുക്കിത് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു അടിയിലത്തെ വ്യൂ ഈ വെള്ളം ഇങ്ങനെ ഇടിച്ചിട്ടേ അതിന്റെ ആ ഒരു സ്മോക്ക് സാധനം പോവല്ലോ, ആ ഒരു സാധനം താഴെ നിന്ന് കുറച്ചുകൂടി എൻജോയ് ചെയ്യാൻ പറ്റുന്നു തോന്നുന്നു. പിന്നെ അതിനൊക്കെ ഇറങ്ങി വരുമ്പോഴൊക്കെ സൂക്ഷിച്ച് വന്നില്ലെങ്കിൽ പല്ല് പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇതിനൊക്കെ ഫുള്ള് കല്ലാണ്. നമ്മൾ ഈ വ്ളോഗും എടുത്ത് ക്യാമറ നോക്കി വന്നു കഴിഞ്ഞാൽ അടിപൊളി വ്യൂ എന്ന് വെച്ചാൽ അടിപൊളി. ഞാൻ ഫസ്റ്റ് ടൈമാണ് നമ്മൾ 3 പേരും ആതിരപ്പള്ളിയിൽ വരുന്നത്. റീൽസും കാര്യങ്ങളും കണ്ടിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈം ആട്ടോ. ഇവിടെ ഒരുപാട് സ്കൂൾ കുട്ടികളും ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും വന്ന ഒരു ദിവസം നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്പോട്ടുണ്ട്. ചാലക്കുടി ഉണ്ട്. അപ്പോൾ ചാലക്കുടി നല്ല അടിപൊളി ഫുഡൊക്കെ കഴിക്കാം. പിന്നെ ഇതിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് വേണമെങ്കിൽ നമുക്ക് കൊടൈക്കനാൽ പോവാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ വന്നാൽ തന്നെ അടുത്തടുത്ത ഐറ്റനറി, അടുത്തടുത്ത ഡെസ്റ്റിനേഷനൊക്കെ. എനിക്ക് തോന്നുന്നു അവിടെയാണല്ലേ നമ്മൾ നിന്നത്. ഫസ്റ്റ് വ്യൂ പോയിന്റ് നമ്മൾ അവിടെ നിന്നത്. നോക്കുക ഗൈസ്, ആ വ്യൂ നോക്കുക ഗൈസ്. ഒരു വ്യൂ നോക്കുക സുഹൃത്തുക്കളെ, അടിപൊളി. നനയണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇറങ്ങി കുളിക്കണമെന്നില്ല. നമുക്ക് ഇവിടെ നിന്നാൽ തന്നെ ആ വെള്ളത്തിന്റെ ആ ഒരു ശീതം അടിച്ചിട്ട് നമ്മൾ എന്തായാലും ഉറപ്പായിട്ട് നനയും കേട്ടോ. അതാണ്ട് ഇവിടെ വന്ന് നിന്നിട്ട് എല്ലാരും തിരിച്ചു പോകുന്ന ആൾക്കാരെല്ലാരും നനഞ്ഞുകൊണ്ടാണ് തിരിച്ചു പോകുന്നത്. അടിപൊളി. ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ ചെറിയ ചെറിയ മരങ്ങളും, എവിടെ നോക്കിയാലും ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസ് ഒക്കെ എടുക്കാൻ നല്ല അടിപൊളി സീനറീസ് ആണോ. അവിടെ കുറെ റെസ്റ്റ് റൂമൊക്കെ അവിടെ കെട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതിന്റെയൊക്കെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട്. எதிர்காணும் யாவுமே தீண்ட தூண்டும் அழகா நானே நானாயிருப்பேன் நாளில் பூராய் வசிப்பேன். കാറ്റും ആ ഒരു വെള്ളം ഇങ്ങനെ ശീതം അടിക്കുന്നുണ്ട് ദേഹത്ത് ഫുള്ള്. നമ്മളവിടെ വെള്ളത്തിൽ ഇറങ്ങണമെന്നില്ല നനയാൻ വേണ്ടിട്ട്, അല്ലാതെ തന്നെ നമ്മൾ ഉറപ്പായിട്ട് നനയും. ഇതിൽ എങ്ങനെയുണ്ട്? അങ്ങനെ നമ്മളെ വാട്ടർഫോളും കാര്യങ്ങളൊക്കെ നല്ല അടിച്ചു പൊളിച്ച് എൻജോയ്. അപ്പൊ നമ്മൾ എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. നല്ല വിശപ്പുണ്ട്. നമ്മൾ വെളുപ്പാങ്കാലത്ത് കഴിച്ചല്ലോ അപ്പം മുട്ടക്കറിയും കഴിച്ചത്. നമ്മളവിടെ ആതിരപ്പള്ളിയിൽ നിന്ന് കുറച്ചിങ്ങ് ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ. എന്നിട്ട് നമ്മളോട് ഒരു ഹോട്ടലിൽ കയറി. അതേ മൃദുല ഏതാണ്ട് ഓടുന്നു. വെയിൽ കൊണ്ടാട്ടോ, അല്ലാതെ വിശന്നിട്ടല്ല, വെയിലും ഉണ്ട്. ഹേ ഗൈസ്, നല്ല ഊണ് പറഞ്ഞു.
തോരനുണ്ട്. ഇത് നമ്മുടെ പയറിൻ്റെ ഒരു വിഴുക്കുവരട്ടി പോലത്തെ ഒരു സാധനം. പരിപ്പില്ല, സാമ്പാറുണ്ട് കേട്ടോ. പപ്പടവും. മൃദുല ചിക്കൻ ബിരിയാണി പറഞ്ഞു, ഞാൻ കൊച്ചു ഊണ് പറഞ്ഞു കേട്ടോ. കൊച്ചു എങ്ങനെയുണ്ട് ബിരിയാണി? കൊള്ളാം. നമ്മൾ ഇങ്ങനത്തെ ഈ ഹൈ റേഞ്ച് ഏരിയകളിലൊക്കെ വരുമ്പം ഫുഡ് നമ്മൾ കുറച്ചൊക്കെ കോംപ്രമൈസ് ചെയ്യണം. ഇല്ല നമ്മൾ ആ സിറ്റിയിലെ കണക്കൊന്നും കിട്ടത്തില്ല. നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ കണ്ട് സിൽവർ സ്റ്റോമിൽ ഒന്ന് റൂം എടുത്തിട്ടുണ്ട്. സിൽവർ സ്റ്റോം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുമെന്ന് അറിയത്തില്ല, ഒരു നമ്മുടെ അഡ്വഞ്ചർ പാർക്കാണ്. താണ്ടാണ്ടില്ലേ, കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ അപ്പുറത്തുണ്ട്. നാളെ ആയിരിക്കും നമ്മൾ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം എന്തേണ്ടേ ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിടിലം ആംബിയൻസ് കേട്ടോ റൂം. അപ്പം എൻ്റെ കയറി വരുമ്പോൾ രണ്ട് ചെയർ, കൊച്ചൊരു ചെയറിപ്പോൾ അവർ രണ്ടുപേരും അകത്തുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരെ റൂമിനകത്തോട്ട് കയറാം. അടിപൊളിയായിട്ട് ഒരു സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു സോഫയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ ഇരുന്ന് TV ഒക്കെ കാണാം. ഒരു ചെറിയ ഫാൻ, AC ഉണ്ട് ഗൈസ്. പിന്നെ എന്തിനാണ് ഈ ഫാൻ വെച്ചിരിക്കുന്നത് മനസ്സിലായിട്ടില്ല. അപ്പം TV, വൈഫൈ ഉണ്ട്. പിന്നെ ഒരു വാർഡ്രോബ് തുറന്നു കാണിക്കൂ. ഓ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ആ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടെ കയറ്റി കേട്ടോ. ഇവിടെ രണ്ട് സൈഡ് ടേബിൾ, നമ്മുടെ ഫോണും കാര്യങ്ങളും ചാർജ് ചെയ്യാനായിട്ട് രണ്ട് സൈഡ് ടേബിൾ ഉണ്ട്. പിന്നെ ഒരു വലിയ മിറർ ഉണ്ട്. നാടെ നമുക്ക് ചായ ഉണ്ടാക്കാം. കൊച്ചു നിനക്ക് ചായ ഇടാം, രാത്രി ചായ ഇടാനായിട്ട് ചായ ഉണ്ട്. പിന്നെ നമ്മുടെ AC. ബാത്റൂമിലോട്ട് കയറി കഴിഞ്ഞാൽ നല്ല സ്പേസ് ഉണ്ട്. അപ്പൊ അതാണ് നമ്മുടെ റൂമിന്റെയും കാര്യങ്ങൾക്ക് വിശേഷം. ഇവിടെ അഡ്വഞ്ചർ പാർക്കിൽ വന്ന് അവരുടെ റിസോർട്ടിൽ വന്ന് റൂം എടുത്തിട്ടുണ്ട്. അപ്പൊ നാളെ ആയിരിക്കും നമ്മുടെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ. എനിക്കൊന്ന് 50-ൽ കൂടുതൽ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ ആ ആക്ടിവിറ്റീസും കാര്യങ്ങളെ എക്സ്പ്ലോർ ചെയ്യുന്ന നാളെ ആയിരിക്കും. കുറെ വാട്ടർ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി മറ്റേ ഇതുണ്ടാ സ്നോഫോൾ, സ്നോ, അതായത് -10 ഡിഗ്രിയിൽ അറിയാം. അപ്പൊ അത് എക്സ്പീരിയൻസ് ചെയ്യണം എനിക്ക്. അതാണ് മസ്റ്റ് ഗൈസ്. അപ്പം ആ വീഡിയോസ് ഒക്കെ അടുത്ത വീഡിയോയിലായിരിക്കും നമ്മൾ വരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് റെസ്റ്റ് ചെയ്യണുണ്ട്. രാവിലെ വെളുപ്പിനെ നമ്മൾ അവിടെ ഇന്നലെ പാതിരാത്രി ഇറങ്ങിയതാണ്. 1 മണിക്ക് 2 മണിക്കെങ്ങാണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഒറ്റ സ്ട്രെച്ചിന് ട്രാവൽ ചെയ്ത് ആതിരപ്പള്ളിയും പോയി. മൂടില്ല ഗൈസ്. അപ്പൊ ഇന്ന് നമ്മൾ ഫുള്ള് റെസ്റ്റ് ചെയ്തിട്ട് നാളെ രാവിലെ നമ്മൾ പൊളിക്കും ഗൈസ്. അപ്പൊ ഹോപ്പ് ഗൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനിയുള്ള വെറൈറ്റി കാണുന്നവരെ ബൈ. ഇത് കാണുന്ന ഈ റിസോർട്ടിന്റെ MD കടക്ക് പുറത്ത്. ബൈ.